കൊച്ചിയിൽ നിന്ന് 2 വർഷം മുൻപ് കാണാതായ യുവാവ് ഗോവയിൽ കൊല്ലപ്പെട്ടതായി പോലീസ്. സംഭവത്തിൽ കോട്ടയം വെള്ളൂർ സ്വദേശികളായ 3 പേരെ അറസ്റ്റ് ചെയ്തു. 27 വയസ്സുള്ള ജെഫ് ജോൺ ലൂയിസ് ആണ് കൊല്ലപ്പെട്ടത്. നവമി ദിനേശ് ചേരുന്നു. നവമി, 2 വർഷം മുമ്പ് കൊച്ചിയിൽ നിന്നും കാണാതാകുന്നു, ഇപ്പോൾ കൊല്ലപ്പെട്ടതായി അറിയാൻ സാധിക്കുന്നു, 3 പേർ അറസ്റ്റിലായിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ടോ? രഞ്ജിനി, 2021 കൊച്ചിയിൽ നിന്നും ഈ യുവാവായ ജെഫ് ജോൺ ലൂയിസിനെ കാണാതാകുന്നത്. തേവര സ്വദേശിയാണ് ജെഫ്. പിന്നീട് ജെഫിന്റെ അമ്മ പോലീസിൽ പരാതി നൽകി. ഈ പോലീസ് ഈ പരാതിയുമായി അന്വേഷണം തുടരുന്നതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം പോലീസിന് ലഭിച്ചത്. അതായത് 2021 തന്നെ ഗോവയിൽ വെച്ച ഈ ജെഫിനെ സുഹൃത്തുക്കളായ 3 പേർ ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. ക്രൂരമായി മർദ്ദിച്ചും ആയുധങ്ങൾ ഉപയോഗിച്ചുമായിരുന്നു ക്രൂരമായി കൊലപ്പെടുത്തിയത്. പക്ഷേ ജെഫിന്റെ മൃതദേഹം ഇപ്പോഴും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഗോവയിലാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് പ്രതികൾ പറഞ്ഞിരിക്കുന്നത്. ഗോവ പോലീസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും മൃതദേഹം കണ്ടെത്താനുള്ള നടപടികൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയം വെള്ളൂർ സ്വദേശികളായ അനിൽ ചാക്കോ, സ്റ്റിഫിൻ, വയനാട് സ്വദേശിയായ വിഷ്ണു എന്നിവരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. മുൻ വൈരാഗ്യമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രതികൾ നൽകിയ മൊഴി. അതായത് അനിൽ ചാക്കോയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ അകപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ കേസിന് കാരണക്കാരനായത് ജെഫ് ആയിരുന്നു. ഇതിനുള്ളൊരു മുൻ വൈരാഗ്യമാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. നവമി, ഈ 3 പേരാണല്ലോ നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഈ 3 സുഹൃത്തുക്കൾ മാത്രമാണ് ഇതിൽ പങ്കാളികളായിട്ടുള്ളത് എന്ന നിഗമനത്തിൽ തന്നെയാണോ പോലീസ്, അതോ കൂടുതൽ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഘട്ടത്തിലുണ്ടോ? അതെ, തീർച്ചയായും പോലീസ് ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രാഥമികമായി 3 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ തമ്മിലുള്ളൊരു തർക്കം, അതായത് ഈ മരിച്ച ജെഫുമായി ഇവർക്കുണ്ടായിരുന്ന ഒരു മുൻ വൈരാഗ്യമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് പോയതെന്നാണ് പോലീസും പറയുന്നത്. എങ്കിൽ കൂടിയും ഇതിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ, ഗോവയിൽ ഉൾപ്പെടെ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. നവമി, ഈ എന്തായാലും ഗോവയിൽ വെച്ചാണല്ലോ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. 2 വർഷം മുമ്പ് കൊച്ചിയിൽ നിന്നും കാണാതാകുന്നു, അത് ഇപ്പോൾ ഗോവയിൽ കൊല്ലപ്പെട്ടതായി പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവർ എല്ലാവരും കൂടെ ഒന്നിച്ച് എന്തെങ്കിലും ടൂറിന്റെ ഭാഗമായിട്ട് ഗോവയിൽ പോയതാണോ, അതോ ഈ പ്രതികൾ ഈ ജെഫിനെ വിളിച്ചു വരുത്തുകയായിരുന്നോ, അങ്ങനെ എന്തെങ്കിലും ഒരു വ്യക്തത, എങ്ങനെയാണ് സംഭവം ഉണ്ടായത് അല്ലെങ്കിൽ എങ്ങനെയാണ് ജെഫ് ഗോവയിൽ എത്തിയത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയൊക്കെ വരുന്നുണ്ടോ? അത് പോലീസ് ഇപ്പോഴും കൃത്യമായി പുറത്തു പറയുന്നില്ല. പോലീസ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ ഇവരെ ഒന്നിച്ചാണ് കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് യാത്ര തിരിച്ചത്. ഇവരൊരു സുഹൃത്തുക്കളാണ്. പക്ഷെ അനിലിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ജെഫിനോടൊരു വൈരാഗ്യമുണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ കൂടും സൗഹൃദം നടിച്ചുകൊണ്ടാണ് ഇവരെ ജെഫിനെ ഗോവയിലേക്ക് കൊണ്ടുപോയത്. ഇത് കൊലപ്പെടുത്താനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും കൊണ്ടുപോയത് എന്നാണ് പോലീസും കരുതുന്നത്. പ്രതികളെ ഇന്നലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇനിയുള്ള ചോദ്യം ചെയ്യലിൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള വിശദീകരണം ലഭിക്കുകയുള്ളൂ. പ്രാഥമികമായുള്ള ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. തങ്ങളാണ് ജെഫിനെ കൊലപ്പെടുത്തിയത്, മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ചും ഒപ്പം തന്നെ മർദ്ദിച്ചുമാണ് കൊലപ്പെടുത്തിയതെന്നും പ്രതികൾ ചോദ്യം ചെയ്യലിൽ മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഗോവൻ പോലീസിനെ ഉൾപ്പെടെ പോലീസ് സമീപിച്ചിട്ടുണ്ട്. അവരുടെ ഈ മൃതദേഹം കണ്ടെത്താനുള്ള ഒരു ശ്രമം കൂടി പോലീസ് നടത്തുന്നുണ്ട്. എന്നാലും 2021 നടത്തിയ ഒരു കൊലപാതകം ആയതിനാൽ തന്നെ പോലീസിനെ സംബന്ധിച്ചൊരു വെല്ലുവിളിയാണ്. മൃതദേഹം കടലിൽ താഴ്ത്തുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ഇത് എങ്ങനെ കണ്ടെത്തുമെന്നുള്ള ഒരു ആശങ്കയും പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും പ്രതികൾ കുറ്റം സംബന്ധിച്ച സ്ഥിതിക്ക് കൂടുതൽ ചോദ്യം ചെയ്യലും മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. യെസ്, നവമി ദിനേശാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. കൊച്ചിയിൽ നിന്നും 2 വർഷം മുൻപ് കാണാതായ യുവാവ് ഗോവയിൽ കൊല്ലപ്പെട്ടതായി പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളായ 3 പേർ അറസ്റ്റിലാണ്. മറ്റ് വാർത്തകളിലേക്ക് വരുമ്പോൾ